ഗ്രേഡിയൻ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് സോഷ്യൽ സയൻസിലെ അവസാനത്തെയും 12ാമത്തെയും ചാപ്റ്ററിന്റെ പേര് ഗിഫ്റ്റ് ഓഫ് ദ നേച്ചർ. ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നത് റിസോഴ്സുകളെ പറ്റിയാണ്. ഇപ്പൊ ജോഗ്രഫി എന്ന് പറയുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ചിടത്തോളം റിസോഴ്സുകൾ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. റിസോഴ്സ് എന്താണ്, റിസോഴ്സിന്റെ ക്ലാസിഫിക്കേഷൻ, അതിനകത്ത് റിന്യൂവബിൾ റിസോഴ്സ് എന്താണ്, നോൺ റിന്യൂവബിൾ റിസോഴ്സ് എന്താണ്, റിസോഴ്സിന്റെ ഡിപ്ലീഷൻ എന്നീ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് ചോദ്യങ്ങൾ ഈ ഭാഗത്ത് നിന്ന് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ റിസോഴ്സ് എന്ന് പറയുന്ന ടോപ്പിക്കിലേക്കുള്ള ഒരു അടിസ്ഥാനമാണ് ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ചാപ്റ്ററിന്റെ നോട്ട് ആവശ്യമുള്ളവർ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതിനു ശേഷം ഫയൽസിന്റെ സെക്ഷനിൽ പോയിട്ട് ചാപ്റ്ററിന്റെ പേര് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് PDF ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് നോക്കാം എന്താണ് റിസോഴ്സുകൾ എന്ന് പറഞ്ഞാൽ. ഓക്കെ, ദോസ് തിങ്സ് യൂസ്ഫുൾ ടു മാൻ ആർ കോൾഡ് റിസോഴ്സസ്. മനുഷ്യന് ഉപകാരമുള്ള വസ്തുക്കളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? റിസോഴ്സുകൾ എന്ന് വിളിക്കുന്നത്. ഇത് അടിസ്ഥാനമായിട്ടുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഡെഫിനിഷൻ ആണ്. വലിയ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇതിനോടൊപ്പം പുതിയ കുറച്ച് കാര്യങ്ങളോട് ചേർക്കും. അപ്പൊ എന്നാലും കാര്യം മനസ്സിലാക്കുക, മനുഷ്യൻ നമ്മൾ എന്ത് റിസോഴ്സ് എന്ന് പറഞ്ഞാൽ റിസോഴ്സ് എന്നൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം മനുഷ്യന് ഉപയോഗമുള്ള വസ്തുക്കളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? റിസോഴ്സ് എന്ന് വിളിക്കുന്നത്. പാറ, റോക്ക്, വാട്ടർ, സോയിൽ, വിൻഡ്, മിനറൽ, സൺലൈറ്റ്, ഇതെല്ലാം എന്താണ്? റിസോഴ്സ് ആണ്. ഇനി ഹ്യൂമൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു റിസോഴ്സ് ആണ്. നിങ്ങൾ ഹ്യൂമൻ റിസോഴ്സ് HR എന്ന വാക്ക് കേട്ടിട്ടുണ്ട് അല്ലെ? കാരണം ഒരു സ്ഥാപനം നടക്കണമെങ്കിൽ മനുഷ്യന് മറ്റൊരു മനുഷ്യനെ കൊണ്ടുള്ള ഉപയോഗമുണ്ട്. അപ്പൊ അതും എന്താണ്? റിസോഴ്സിനകത്ത് ഉൾപ്പെടുത്തുക. ഈ റിസോഴ്സിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. നാച്ചുറൽ റിസോഴ്സ് എന്നും മാൻ മെയ്ഡ് റിസോഴ്സ് എന്നും. ഓക്കെ, നമ്മുടെ പ്രകൃതിയിൽ നിന്ന്, നേച്ചറിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഒബ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്ന റിസോഴ്സുകളെയാണ് നമ്മൾ നാച്ചുറൽ റിസോഴ്സ് എന്ന് വിളിക്കുന്നത്. ഇപ്പോ കണ്ട റോക്ക്, വാട്ടർ, സോയിൽ, വിൻഡ്, മിനറൽ, സൺലൈറ്റ് എല്ലാം എന്താണ്? നാച്ചുറൽ റിസോഴ്സിന് എക്സാമ്പിൾ ആണ്. എന്നാൽ എന്താണ് മാൻ മെയ്ഡ് റിസോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, when human use natural things to create something new that brings convenience and value to our life. ഡെഫിനിഷൻ കേട്ട് പേടിക്കൊന്നും വേണ്ട. നമ്മുടെ പ്രകൃതിയിലുള്ള വസ്തുക്കളെ തന്നെ നമ്മൾ മനുഷ്യന്മാര് നമ്മുടെ ഇടപെടൽ കാരണം യൂസ്ഫുൾ ആക്കി മാറ്റുവാണെങ്കിൽ അത്തരം റിസോഴ്സുകളാണ് മാൻ മെയ്ഡ് റിസോഴ്സ്. ഇപ്പോ മെറ്റൽ എന്ന് പറയുന്ന സാധനം, പ്രകൃതിയില് മെറ്റൽ എന്ന മിനറൽ ഉണ്ട്. എന്നാൽ മിനറല് ഭൂമിയിൽ നിന്ന് എടുക്കാമെന്നും അതിനെ നമുക്ക് ഉരുക്കി ഉപയോഗമുള്ള സാധനങ്ങൾ ആക്കാമെന്നും കണ്ടുപിടിച്ചത് മനുഷ്യരാണ്. അപ്പോഴാണ് മെറ്റൽ എന്തായിട്ട് മാറിയത്? ഒരു യൂസ്ഫുൾ ആയ റിസോഴ്സ് ആയിട്ട് മാറിയത്. മറ്റൊരു എക്സാമ്പിൾ ഇപ്പൊ നമുക്ക് പറയാൻ പറ്റും പെട്രോൾ. ഓക്കെ, പെട്രോൾ അല്ലെങ്കിൽ നമുക്ക് ഭൂമിയിൽ നിന്ന് കിട്ടുമ്പോൾ നമ്മൾ അതിനെ ക്രൂഡ് ഓയിൽ എന്നാണ് വിളിക്കുന്നത്. ഈ ക്രൂഡ് ഓയിൽ എന്ന് പറയുന്ന സാധനം ഭൂമിയിൽ നിന്ന് എടുക്കാമെന്നും എടുത്ത് അതിനെ പ്യൂരിഫൈ ചെയ്ത് പെട്രോളും ഡീസലും മറ്റു സാധനങ്ങളാക്കി മാറ്റാമെന്ന് കണ്ടുപിടിച്ച മനുഷ്യരാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ഇത് റിസോഴ്സ് ആയിട്ട് മാറിയത് അല്ലെ? അപ്പോൾ ഇത് നമുക്ക് എന്താണ്? മനുഷ്യൻ നിർമ്മിച്ച റിസോഴ്സുകൾ എക്സാമ്പിൾ പറയാം. സിമെന്റ്, സാൻഡ്, സോളാർ എനർജി ടു മേക്ക് ബിൽഡിംഗ്, മെഷീൻസ്, വെഹിക്കിൾസ്, ബ്രിഡ്ജ്, റോഡ്, ഇതെല്ലാം എന്താണ്? ഹ്യൂമൻ മെയ്ഡ് റിസോഴ്സുകൾക്ക് ഉദാഹരണമാണ്. റിസോഴ്സിന്റെ മറ്റൊരു ക്ലാസിഫിക്കേഷൻ, അതായത് റിസോഴ്സ് എവിടെ നിന്ന് കിട്ടുന്നു, ജീവനുണ്ടോ ഇല്ലേ എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി റിസോഴ്സ് നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് ബയോട്ടിക് റിസോഴ്സ്, മറ്റൊന്ന് അബയോട്ടിക് റിസോഴ്സ്. പേരിൽ നിന്ന് നമുക്ക് സിമ്പിൾ ആയിട്ട് കിട്ടുന്ന ഒരു കാര്യം. ജീവനുള്ള വസ്തുക്കളിൽ നിന്ന് കിട്ടുന്നത് ബയോട്ടിക്, എന്നാൽ ജീവൻ ഇല്ലാത്തതാണ് എന്ത്? അബയോട്ടിക് എന്ന് പറയും അല്ലെ? ബയോട്ടിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്ലാന്റ്സ്, ആനിമൽസ്, ഇതൊക്കെ നമുക്ക് യൂസ്ഫുൾ ആണ് അല്ലെ? ഇതൊക്കെ ബയോട്ടിക് ആണ്. എന്നാൽ നമ്മൾ കണ്ട സാൻഡ്, സോയില്, വാട്ടർ, ഇതൊക്കെ എന്താണ്? ജീവനില്ലാത്തതാണ്. അപ്പൊ അതിനകത്ത് വരുന്നത് അബയോട്ടിക് റിസോഴ്സിനകത്ത്. ഓക്കെ, അപ്പൊ പറഞ്ഞ പോയിന്റുകൾ. റിസോഴ്സ് എന്നാൽ എന്താണ്? തിങ്സ് ദാറ്റ് ആർ യൂസ്ഫുൾ ടു മാൻ. നാച്ചുറൽ ഉണ്ട്, മാൻ മെയ്ഡ് ഉണ്ട്. പ്രകൃതിയിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നത് നാച്ചുറൽ ആണെങ്കിൽ, മനുഷ്യന്റെ ഇടപെടലുകൾ കാരണം ഉണ്ടായ റിസോഴ്സുകൾ മാൻ മെയ്ഡ് റിസോഴ്സ്. ജീവനുള്ളത് ബയോട്ടിക്, ജീവൻ ഇല്ലാത്തത് അബയോട്ടിക്. ഇനിയാണ് വരുന്നത് മെയിൻ ക്ലാസിഫിക്കേഷൻ. റിസോഴ്സിനെ നമുക്ക് വീണ്ടും രണ്ടായി തിരിക്കാം. ബേസ്ഡ് ഓൺ എക്സോസ്റ്റിബിലിറ്റി എന്ന് നമുക്ക് കറക്റ്റ് പറയാം. ഓക്കെ, എന്താണ്
എക്സോസ്റ്റിബിലിറ്റി, തീർന്നു പോകുമോ ഇല്ലേ, അല്ലെങ്കിൽ അത് വീണ്ടും പുനരുത്പാദിപ്പിക്കപ്പെടുമോ ഇല്ലേ എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയും റിസോഴ്സിനെ രണ്ടായിട്ട് തിരിക്കാം. അതിൽ വരുന്നതാണ് റിന്യൂവബിൾ റിസോഴ്സും നോൺ റിന്യൂവബിൾ റിസോഴ്സും. നമ്മൾ ഉപയോഗിക്കുന്നതനുസരിച്ച് വീണ്ടും ഫോം ചെയ്യുന്നതിനാണ് നമ്മൾ റീപ്ലനിഷ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് അത് വീണ്ടും ഉൽപ്പാദിപ്പിക്കപ്പെട്ട് വരികയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? റിന്യൂവബിൾ എന്ന് പറയാം. ഓക്കെ, റിന്യൂവബിൾ എന്ന് പറയാം. അപ്പൊ നോൺ റിന്യൂവബിൾ എന്തായിരിക്കും? നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് അത് റീപ്ലനിഷ് ചെയ്ത് വരുന്നില്ല. A renewable resource can replenish itself at the rate it is used. നമ്മൾ ഉപയോഗിക്കുന്നതിന്റെ അളവനുസരിച്ച് അത് തിരിച്ചു വരും. While a non-renewable resource has a limited supply. For example പറയാം, നമ്മൾ എപ്പോഴും പറയുന്നതാണ് പെട്രോളിയം. പെട്രോളിയം ഒരു നോൺ റിന്യൂവബിൾ റിസോഴ്സ് ആണ്. കാരണം പെട്രോളിയം, ഇന്ന് കാണുന്ന പെട്രോളിയം എന്ന് പറയുന്നത് ഏതാണ്ട് 50 മില്യൺ വർഷങ്ങൾക്കോ അല്ലെങ്കിൽ 200 മില്യൺ വർഷങ്ങൾക്കോ ഒക്കെ മുമ്പ് ഉണ്ടായിരുന്ന പ്ലാന്റ്സ് ആൻഡ് അനിമൽസ് ഡീകേ ചെയ്ത് ഫോം ചെയ്തതാണ്. കൽക്കരി, കോള്. കാരണം ഇതൊക്കെ ഉത്പാദിപ്പിക്കപ്പെടുമോ എന്ന് ചോദിച്ചാൽ പെടും, പക്ഷെ അതിന് വർഷങ്ങളോളം എടുക്കും. ഒരു മനുഷ്യായുസോ അല്ലെങ്കിൽ ഒരു മനുഷ്യ കുലത്തിനോ അതിലപ്പോ കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ നമുക്ക് അതിന് എന്തായാലും കണക്കാക്കാം. നോൺ റിന്യൂവബിൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് അത് തിരിച്ച് ഫോം ചെയ്യും. നേരെ മറിച്ച് ടിമ്പർ, തടി, വീണ്ടും മരം നട്ടുപിടിപ്പിക്കുക. കാറ്റ് നമ്മൾ ഉപയോഗിച്ച് തീർന്നു പോകില്ല. സോളാർ എനർജി ഈ അടുത്ത കാലത്തൊന്നും തീർന്നു പോകാൻ ഒരു സാധ്യതയില്ല. എന്നാൽ കോള് അതുപോലത്തെ സാധനങ്ങളൊക്കെ നോൺ റിന്യൂവബിൾ. ഓക്കെ, അപ്പൊ വിൻഡ് റിന്യൂവബിൾ, കോള് നോൺ റിന്യൂവബിൾ. വാട്ടർ നമുക്ക് ഒരു പരിധി വരെ റിന്യൂവബിൾ എന്ന് പറയാം കേട്ടോ. കാരണം നമ്മുടെ ഭൂമി മൊത്തം എടുത്താല് ഭൂമിയിലുള്ള വെള്ളത്തിന്റെ അളവ് എപ്പോഴും കോൺസ്റ്റന്റ് ആണ്. അപ്പൊ തീർന്നു പോകാത്തോണ്ട് വേണമെങ്കിൽ വാട്ടർ എടുക്കാം. പക്ഷെ ഫ്രഷ് വാട്ടറിന്റെ അളവ് നമുക്ക് ഒരു പ്രശ്നമാണ്. ശരി. നാച്ചുറൽ ഗ്യാസ് നോൺ റിന്യൂവബിൾ ആണ്. സൺലൈറ്റ് റിന്യൂവബിൾ ആണ്. ഫോറസ്റ്റ് റിന്യൂവബിൾ ആണ്. പെട്രോളിയം നോൺ റിന്യൂവബിൾ ആണ്. സോയിൽ റിന്യൂവബിൾ ആണ്. അയൺ ഓർ നോൺ റിന്യൂവബിൾ ആണ്. ഓക്കെ, ഇതൊക്കെയാണ് കുറച്ച് എക്സാമ്പിൾ. ഇനി അപ്പൊ ഇങ്ങനെയുള്ള ഉപയോഗിച്ച തീർന്നു പോകുന്ന നോൺ റിന്യൂവബിൾ റിസോഴ്സുകൾ നമ്മൾ അമിതമായിട്ട് ഉപയോഗിച്ച് എന്ത് പറ്റും? അത് തീർന്നു പോകും അല്ലെ? അങ്ങനെ തീർന്നു പോകുന്ന അവസ്ഥയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? റിസോഴ്സ് ഡിപ്ലീഷൻ എന്ന് പറയുന്നത്. ഡിക്രീസ് ഇൻ ദ അവൈലബിലിറ്റി ആൻഡ് ഡിറ്റീരിയേഷൻ ഇൻ ദ ക്വാളിറ്റി എന്ന് വെച്ചാൽ അളവിൽ കുറയുകയും ക്വാളിറ്റി ഇല്ലാതാവുകയും ചെയ്യുന്ന അവസ്ഥ. എന്തുകൊണ്ട്? ഡ്യൂ ടു ദ റെക്ലെസ് യൂസേജ് ഇസ് കോൾഡ് റിസോഴ്സ് ഡിപ്ലീഷൻ. മനുഷ്യന്റെ ആർത്തി കാരണം നമ്മൾ ഈ പറയുന്ന റിസോഴ്സുകൾ അമിതമായിട്ട് ഉപയോഗിച്ച് തീർക്കുന്ന ആ ഒരു അവസ്ഥയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? റിസോഴ്സ് ഡിപ്ലീഷൻ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ എൻവയോൺമെന്റിനെ എല്ലാം എന്ത് ചെയ്യും? എഫക്ട് ചെയ്യുന്ന. ഓക്കെ, അപ്പൊ നമ്മളൊരു എക്സാമ്പിൾ ആണ് ഈ റിസോഴ്സുകൾ അമിതമായിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നതായിട്ട് പണ്ട് 1992 ബ്രസീലിലെ റിയോ ഡി ജനേറോ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മീറ്റിംഗ് നടന്നു. ഏതാണ്ട് 108ഓളം രാജ്യതലവന്മാർ, 2400 റെപ്രസെന്റേറ്റീവ്സും പതിനായിരക്കണക്കിന് ജേർണലിസ്റ്റുകളും വന്ന ഒരു മീറ്റിംഗ് ആണ് എർത്ത് സമ്മിറ്റ്. ഇതാണ് യുണൈറ്റഡ് നേഷൻസിന്റെ എർത്ത് സമ്മിറ്റ്. ഈ എർത്ത് സമ്മിറ്റ് നടന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന റിസോഴ്സുകളുടെ അമിതമായിട്ടുള്ള ഡിപ്ലീഷനും അത് കാരണം റിസോഴ്സ് കുറച്ച് ആൾക്കാരുടെ കയ്യിലേക്ക് കൂടുകയും അല്ലെങ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുകയും ബാക്കിയുള്ളവർക്ക് കിട്ടാതാവുകയും ചെയ്യുന്ന ഒരു അവസ്ഥ മാറുകയും അതോടൊപ്പം റിസോഴ്സിനെ നമ്മൾ അമിതമായിട്ട് ഉപയോഗിച്ച് അതിലൂടെ പരിസ്ഥിതിക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റി പഠിക്കാനും വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ റിയോ ഡി ജനീറോയിലെ എർത്ത് സമ്മിറ്റ് നടക്കുന്നത്. ഇതിന്റെ ഫലമായിട്ടാണ് ഒരുപാട് പ്രോഗ്രാമുകൾ ഉണ്ടായത്. ഉദാഹരണത്തിന് അജണ്ട 21. അജണ്ട 21 എന്ന് പറഞ്ഞാൽ ഓരോ രാജ്യങ്ങളും അവരുടേതായ ഒരു അജണ്ട 21 കൊണ്ടുവരണം. അതിലൂടെ എൻവയോൺമെന്റിന്റെ ഡീഗ്രഡേഷൻ ഒഴിവാക്കണം. കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കാം. പാരീസ് എഗ്രിമെന്റ്, ക്യോട്ടോ പ്രോട്ടോകോൾ പോലെയുള്ള പല പ്രധാനപ്പെട്ട പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയുള്ള പല പ്രോഗ്രാമുകളും സ്റ്റാർട്ട് ചെയ്തത് ഈ പറയുന്ന എർത്ത് സമ്മിറ്റിൽ നിന്നാണ്. അതുകൊണ്ട് ഇത് വളരെയധികം ഇമ്പോർട്ടന്റ്. കാരണം റിസോഴ്സുകളുടെ ഡിപ്ലീഷൻ അല്ലെങ്കിൽ അമിതമായ ഉപയോഗം കാരണം എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് റിച്ച് അതുപോലെ പുവർ എന്ന് പറയുന്ന രണ്ട് ഗ്രൂപ്പ് ഉണ്ടായി. റിസോഴ്സ് കൈവശമുള്ളവർ റിച്ച്, ഇല്ലാത്തവൻ പുവർ. മറ്റൊന്ന് റിസോഴ്സിന്റെ അമിതമായിട്ടുള്ള യൂട്ടിലൈസേഷൻ കാരണം ഗ്ലോബൽ വാർമിങ്ങും ഓസോൺ ഡിപ്ലീഷനും അതുപോലെ വാട്ടർ പൊല്യൂഷൻ, എയർ പൊല്യൂഷൻ പോലുള്ള പ്രധാന പ്രശ്നങ്ങൾ ഉണ്ടായി. ഇത് രണ്ടും എന്തിനെ എഫക്ട് ചെയ്തു? നമ്മുടെ ഭൂമിയിലുള്ള ആൾക്കാരുടെ ജീവിതത്തിനെ എഫക്ട് ചെയ്തു. അപ്പൊ അതിന് സൊല്യൂഷൻ വേണ്ടേ? അങ്ങനെ തുടങ്ങി വെക്കുന്നതാണ് എർത്ത് സമ്മിറ്റ്. ഈ പറയുന്ന എർത്ത് സമ്മിറ്റുമായി ബന്ധപ്പെട്ട് പറയുന്നത് സ്റ്റോക്ക്ഹോം കോൺഫറൻസ് 1972 ജൂൺ 14. ഇവിടെ നമ്മുടെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ഒരു ഫേമസ് ആയിട്ടുള്ള പ്രസംഗം. അതിന്റെ ഫലമായിട്ടാണ് നമ്മൾ എല്ലാ വർഷവും ജൂൺ മാസം
5-ാം തീയതി എന്തായിട്ട് ആഘോഷിക്കുന്നത്? വേൾഡ് എൻവയോൺമെന്റ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. ഒരു പ്രീവിയസ് ചോദ്യമാണ്. വേൾഡ് എൻവയോൺമെന്റ് ഡേ ഏത് മാസമാണ്? ജൂൺ മാസത്തിലെ 5-ാം തീയതി. സ്കൂൾ തുറക്കുന്ന മാസം ജൂൺ മാസം 5-ാം തീയതി. ഇത് ആചരിക്കാൻ കാരണമായത് സ്റ്റോക്ക്ഹോം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഒരു കോൺഫറൻസ് ആണ്. 72 ജൂൺ 14 അന്ന് അവിടെ പ്രസംഗം നടത്തിയിരുന്നു ആര്? അന്നത്തെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി. അതിന്റെ എന്താണ് ഫലമായിട്ടാണ് ഈ പറയുന്ന ജൂൺ 5 പരിസ്ഥിതി ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കാൻ തുടങ്ങിയത്. ഇനി മനുഷ്യൻ ഓവറായിട്ട് പ്രകൃതിയെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത് കാരണം എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ റിസോഴ്സ് തീർന്നു പോകുന്നതിനോടൊപ്പം തന്നെ മറ്റു പലരും ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷരാകുന്നുണ്ട്. ഉദാഹരണത്തിന് വരുന്ന ഒന്നാണ് ഡോഡോ പക്ഷി. ഓക്കെ, ഡോഡോ പക്ഷിയും ഔറോച്ച് എന്ന് പറയുന്ന ക്യാറ്റിൽ, ഈ കാണുന്നതാണ് ഡോഡോ പക്ഷി. ഇത് മൗറീഷ്യസ് എന്ന് പറയുന്ന ഐലൻഡ്, ഇന്ത്യൻ ഓഷനിലുള്ള ഐലൻഡാണ്. അവിടെ ഉള്ള ഒരു പക്ഷിയായിരുന്നു. ഇത് മനുഷ്യർ ആദ്യമായിട്ട് അവിടെ എന്ത് ചെയ്യുന്നു? മനുഷ്യന്മാര് വരും. ഈ മനുഷ്യരുമായിട്ട് അല്പം ഫ്രണ്ട്ലി ആയിട്ട് ഇടപഴകാൻ, അല്ലെങ്കിൽ മനുഷ്യനൊരു ത്രെട്ട് ആണെന്ന് ഈ പറഞ്ഞ പക്ഷിഭാവം തിരിച്ചറിഞ്ഞില്ല. അത് മനുഷ്യരുമായിട്ട് കമ്പനിയായി. കാണാൻ കോഴിയെ പോലെ ഇരിക്കുന്നതുകൊണ്ട് അവരെന്ത് ചെയ്തു? അതിന് ആവശ്യത്തിലധികം ഹണ്ട് ചെയ്തു. അങ്ങനെ ഹണ്ട് ചെയ്ത് അവസാനം എന്ത് പറ്റി? അവര് ഭൂമുഖത്ത് നിന്ന് ഇല്ലാതായിട്ട് മാറി, അങ്ങനെ എക്സ്റ്റിങ്ക്റ്റ് ആയിട്ട് മാറി. ഔറോച്ച് എന്ന് പറയുന്നതും ഒരു കാറ്റിൽ സ്പീഷീസ് ആണ്. ഇന്നത്തെ നമ്മുടെ പശുവിന്റെയൊക്കെ ഒരു പൂർവികരായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. അമിതമായിട്ടുള്ള ഹണ്ടിങ്ങും പോച്ചിങ്ങും കാരണം ഇത് എന്ത് ചെയ്തു? ഇന്ന് ഇതുപോലെ പല പല ചീറ്റ പോലെയുള്ള ജന്തുക്കള്, അതുപോലെ പലതരം സിംഹ വെറൈറ്റികള്, മങ്കികളുടെ പല വെറൈറ്റികളൊക്കെ ഇന്ന് ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാന കാരണം മനുഷ്യൻ റിസോഴ്സിന് വേണ്ടിയിട്ട് കാടുകളെയും മരങ്ങളെയും മലകളെയും ഒക്കെ എന്ത് ചെയ്യുന്നു? അമിതമായിട്ട് യൂട്ടിലൈസ് ചെയ്യും. സോ റിസോഴ്സിനെ എന്ത് ചെയ്യണം? കൺസർവ് ചെയ്യും. കേരളത്തിലെ റിസോഴ്സ് കൺസർവേഷന് വേണ്ടിയിട്ട് ഒരുപാട് മൂവ്മെന്റുകൾ വന്നിട്ടുണ്ട്. പെരിയാറിൽ 1999 നടന്നൊരു മൂവ്മെന്റ് കാരണമാണ് എന്ത് വരുന്നത്? വാട്ടർ അതോറിറ്റി ഫോം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പ്രൊട്ടക്ഷൻ ഓഫ് പാഡി ഫീൽഡ് ആക്ട്, അതുപോലെ പ്രൊട്ടക്ഷൻ ഓഫ് വെറ്റ്ലാൻഡ് ആക്ട്, തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2, ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അതുപോലെ നോക്കിയേ, നമ്മുടെ മൃഗങ്ങളുടെയൊക്കെ എക്സ്പ്ലോയിറ്റേഷൻ അല്ലെങ്കിൽ തടയാൻ വേണ്ടിയിട്ട് വന്ന ഒരു നമ്മുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടിയിൽ വരുന്ന ഒന്നാണ് 48A 51 AG. എന്തിനു വേണ്ടിയിട്ടാണ്? കൺസർവേഷൻ ഓഫ് നേച്ചർ ആസ് എ ഡ്യൂട്ടി ഓഫ് ഇന്ത്യൻ സിറ്റിസൺ. നേച്ചർ കൺസർവേഷൻ ആക്ട്, വാട്ടർ ആക്ട്, ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട്, എയർ ആക്ട്, ഇതൊക്കെ നമുക്ക് പിന്നീടുള്ള ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കും നല്ലത്. ഇതൊക്കെ നമ്മുടെ ഇന്ത്യയിൽ ഈ പറയുന്ന റിസോഴ്സിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പൊ എന്താണ് ഒരു സൊല്യൂഷൻ? റിസോഴ്സ് ഉപയോഗിക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ല. റിസോഴ്സ് നമുക്ക് ആവശ്യമാണ്. അപ്പൊ റിസോഴ്സ് ആവശ്യമാണ് എന്നാൽ അമിതമായിട്ട് ഉപയോഗിക്കാനും പാടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നോക്കിയും കണ്ട് ഉപയോഗിക്കണം, അല്ലെ? നമ്മൾ എങ്ങനെ നോക്കിയും കണ്ട് ഉപയോഗിക്കണം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഭാവിയിൽ വരാൻ പോകുന്ന ജനറേഷനും ആവശ്യമാണ്. അപ്പൊ ആ ഒരു കാഴ്ചപ്പാടോടെ റിസോഴ്സ് നമ്മൾ ഉപയോഗിക്കുക എന്ന് പറയുന്നതിനാണ് നമ്മൾ വിളിക്കുന്നത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് വിളിക്കുന്നത്. ഇവിടെയാണ് ഇമ്പോർട്ടന്റ് മഹാത്മാഗാന്ധിയുടെ സ്റ്റേറ്റ്മെന്റ്. എർത്ത് പ്രൊവൈഡ്സ് ഇനഫ് ടു സാറ്റിസ്ഫൈ എവ്രി മാൻസ് നീഡ് ബട്ട് നോട്ട് എവ്രി മാൻസ് ഡ്രീം. ആരുടെ സ്റ്റേറ്റ്മെന്റ് ആണ്? മഹാത്മാഗാന്ധി. എന്തുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റ് ആണ്? സസ്റ്റൈനബിൾ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അപ്പൊ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭൂമിയില് എല്ലാ മനുഷ്യരുടെയും ആവശ്യങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യാനായിട്ടുള്ള റിസോഴ്സ്, പക്ഷേ ഗ്രീഡ്, അത്യാർത്തിക്ക് വേണ്ടിയുള്ളതില്ല. അതായത് മനുഷ്യന്റെ ആർത്തി അല്ലെങ്കിൽ അത്യാർത്തിയാണ് റിസോഴ്സിന്റെ ഡിപ്ലീഷന് കാരണം. എക്സാമ്പിൾ കൊണ്ട് ഇപ്പൊ വലിയ വലിയ ഇൻഡസ്ട്രികൾ, അല്ലെ, അവർ ഈ പറയുന്ന പല നാച്ചുറൽ റിസോഴ്സിനെ നശിപ്പിക്കുന്നത് അവരുടെ ബേസിക് ആവശ്യം സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അവർക്ക് അമിത ലാഭം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ ഒരു വ്യൂവിലാണ് ഇത് പറഞ്ഞേക്കുന്നത്. സോ എന്താണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്? ദാറ്റ് മീറ്റ്സ് ദ നീഡ് ഓഫ് ദ പ്രസന്റ് വിത്തൗട്ട് കോംപ്രമൈസിംഗ് ദ റൈറ്റ് ഓഫ് ദ ഫ്യൂച്ചർ ജനറേഷൻ ടു ഫുൾഫിൽ ദെയർ നീഡ്സ് ഈസ് ടേംഡ് ആസ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്. അല്ലെ, എന്താണ്? ഇന്നത്തെ വികസന പ്രവർത്തനങ്ങൾ ഒരിക്കലും നാളെ വരുന്ന തലമുറയ്ക്ക് കൂടെ അവകാശപ്പെട്ട് റിസോഴ്സുകളെ തീർത്തുകൊണ്ടാവരുത്. റീസൈക്ലിംഗ് ആൻഡ് റീയൂസ് ഓഫ് ദ റിസോഴ്സസ് ആസ് വെൽ ആസ് റെഡ്യൂസിംഗ് ദെയർ യൂസ് ആർ ദ മീൻസ് ടു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്. അല്ലേ, കാരണം റിസോഴ്സ് ലിമിറ്റഡ് ആണ്. ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു വസ്തുവിന് നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക? പറ്റുന്ന അത്രയും നമ്മൾ അതിനെ റീസൈക്കിളും റീയൂസും ചെയ്യുക. പ്ലാസ്റ്റിക് നമുക്ക് ആവശ്യമാണോ? ആവശ്യമാണ്. അപ്പൊ എന്ത് ചെയ്യണം? അതിന് നമ്മൾ പുതിയത് ഉണ്ടാക്കുന്നതിൽ നിന്ന് മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക? കുറയ്ക്കുക. എങ്ങനെ കുറയ്ക്കാൻ പറ്റും? ഉള്ളതിനെ റീസൈക്കിൾ ചെയ്യുക, റീയൂസ് ചെയ്യുക. അപ്പൊ അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ റിസോഴ്സ് ഭാവിക്കും വേണം. അതോട് ആ ഒരു വ്യൂവിൽ കാര്യങ്ങൾ ചെയ്താൽ അത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്.
സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നത്. ചെറിയൊരു ചാപ്റ്ററാണ്. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു ചാപ്റ്ററായിട്ട് നമുക്ക് എന്ത് ചെയ്യാം. അതുവരെ ബൈ ബൈ.